മലയാളിയുടെ കാതോരം ചേർന്ന് ദശാബ്ദങ്ങളായി സ്നേഹാർദ്രം പാടിക്കൊണ്ടിരുന്ന നമുക്കേറെ പ്രിയങ്കരമായൊരു ഗാനമാണ് ഇന്നലെ തീർന്നു പോയത്. ഭാവസൗന്ദര്യത്തിൻ്റെ ആ കടത്തുവെള്ളം യാത്രയാകുമ്പോൾ കരയിലിതാ നാം മാത്രമാകുന്നു. ഒഴുകി ഈ പാട്ട് എങ്ങോട്ടാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നതെന്നും പല ഗാനങ്ങളിലൂടെ നമ്മ വിസ്മയിച്ച ഒരാളുടെ വേർപാടാണിത്. പി ജയചന്ദ്രൻ ഓർമ്മയാകുമ്പോൾ അതിസുന്ദരമായൊരു പാട്ടുകാലം കൂടിയാണല്ലോ നമുക്ക് ഓർമ്മയായി മാറുന്നത്. സ്നേഹിക്കാൻ, പ്രണയിക്കാൻ, സന്തോഷിക്കാൻ, സങ്കടപ്പെടാൻ, തേടലും പിരിയലും അറിയാൻ അവിസ്മരണീയമായ എത്രയെത്ര ഗാനങ്ങളാണ് അനശ്വരതയിലേക്കു യാത്രയായിട്ടും അദ്ദേഹം ബാക്കി വച്ചിരിക്കുന്നത്. മനസ്സിൻ്റെ ഏതു ഋതുഭാവത്തിനും ചേരുന്ന ആ പാട്ടുകൾ നമുക്കായുള്ള ആ മഹാഗായകൻ്റെ സ്വരാർച്ചന പല ഭാവങ്ങളിൽ പല നായകർക്ക് വേണ്ടി പാടിയ ഗാനങ്ങളായിട്ടും അതെല്ലാം ഒരേ കണ്ടം കൊണ്ട് മലയാളത്തിനേകിയ പ്രിയ സമ്മാനങ്ങളാണ്. കാലം കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടുകൾ പാടാനാവുകയെന്നത് ഗായകരുടെ സുഹൃതമാണെങ്കിൽ ആ സ്വരസുഹൃതം എന്നും ഒപ്പമുള്ളയാളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ജയചന്ദ്രനെ കേൾക്കുമ്പോൾ നാം ഇക്കാലമത്രയും പാട്ടിൻ്റെ നിത്യഹരിതാഭയെ കൂടി കേട്ടുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും പച്ചപ്പോടെ ജയചന്ദ്രൻ പാട്ടിക്കൊണ്ടിരിക്കുന്ന മഞ്ഞലയിൽ മുങ്ങിത്തൂർത്തി വന്ന ആ കാലത്തിലെന്ന പോലെ തന്നെ കാലം തൊടാത്ത കണ്ടവുമായി എപ്പോഴും ആദ്യ ഗാനത്തിന് എന്ന പോലെ ശ്രദ്ധ നൽകി. അങ്ങനെ കാലത്തെ തോൽപ്പിക്കുന്നത് എങ്ങനെയെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കളിത്തോഴൻ 1966 വന്നത് എന്ന ചിത്രത്തിൽ പി ഭാസ്കരൻ എഴുതിയ മഞ്ഞലയിൽ മുങ്ങിത്തോർത്ത് എന്ന ഗാനത്തിന് ഈണമിട്ട് അതു ജയചന്ദ്രൻ പാടി കേട്ട ശേഷം ജി ദേവരാജൻ പറഞ്ഞു, ഞാൻ പുതിയൊരു സ്വരം കണ്ടെത്തിയിരിക്കുന്നു. തൻ്റെ ഇടമുള്ള മലയാളി സ്വരം, തൻ്റെ ഇടം കണ്ടെത്തിയ ആ സ്വരത്തിൻ്റെ ജൈത്രയാത്രയാണ് പിന്നീടുള്ള ആ ഗായക ജീവിതം. അതുവരെ മലയാളി കേൾക്കാത്ത വിധം ഇതുവരെ ജയചന്ദ്രൻ പാടിക്കൊണ്ടിരുന്നു. കാലം ധന്യതയോടെ ആ സ്വരവരം കേട്ടുകൊണ്ടിരുന്നു. ജയചന്ദ്രൻ പാടിയ ആയിരക്കണക്കിന് ഗാനങ്ങളിൽ നിന്ന് ചിലതു മാത്രം എടുത്തെഴുതുന്നത് ആ ഗാനസാഗരത്തോടുള്ള അനീതിയാവും. അദ്ദേഹത്തെ ഓർക്കുമ്പോൾ അനുരാഗ ഗാനം പോലെ കരിമുകിൽ കാട്ടിലെ പൂവും പ്രസാദവും, കല്ലോലിനി, ഏകാന്ത പതികൻ, നീലഗിരിയുടെ സഖികള്, സ്വർണഗോപുരം, നർത്തകീ ശില്പം, കർപ്പൂര ദീപത്തിൻ കാന്തിയിൽ, അഷ്ടപതിയിലെ ഗായിക തുടങ്ങി എത്രയെത്ര ഗാനങ്ങളാണ് നാം കേൾക്കുന്നത്. വൈദേഹി കാത്തിരുന്നാൾ എന്ന ചിത്രത്തിനു വേണ്ടി ഇളയരാജയുടെ ഈണത്തിൽ പാടിയ രാസാത്തി ഉന്നൈ അടക്കമുള്ള ഗാനങ്ങൾ ഒരിക്കൽ തമിഴരുടെ ഹൃദയ ഗാനങ്ങളായിരുന്നു. അത്ര പഴയതും പുതിയതുമല്ലാത്ത ചില പാട്ടുകൾ കൂടി ഓർമ്മിക്കാം. തേരിറങ്ങും മുകിലെ എന്ന പാട്ടു കേട്ടവർക്ക് അനുഭവിച്ചറിയാം. താരാട്ടിൻ്റെ വാത്സ്യമായി മുടിയിഴയിൽ സൗമ്യം നീങ്ങുന്ന സ്നേഹവിരലുകളുടെ അതേ സ്പർശ. കണ്ണുനട്ട് കാത്തിരുന്നിട്ടും എന്ന പാട്ടിലാകട്ടെ ഗൃഹാതുരതയുടെ ഓർമ്മയും കണ്ണീരും. സ്വയംവര ചന്ദ്രിക തുടങ്ങി ഒട്ടേറെ ഗാനങ്ങൾ നമ്മുടെ പുതുതലമുറയും നാവിലും കാതിലും സൂക്ഷിക്കുന്നു. തൻ്റെ സ്വരയവനത്തിൽ അദ്ദേഹമെന്നു ആത്മവിശ്വാസം കൊണ്ടു മിക്ക ഗായകരും സ്വര സംരക്ഷണത്തിന് പതിവായി സാധകം ചെയ്യുകയും കഠിന ജീവിതചര്യകൾ പിന്തുടരുകയും ചെയ്യുമ്പോൾ അദ്ദേഹം അങ്ങനെയൊന്നുമല്ലാത്ത ആത്മപാതയിലൂടെ ഉറപ്പോടെ നടന്നു നീങ്ങി. പ്രായമേറും തോറും ശബ്ദത്തെ സംരക്ഷിക്കാൻ മനസ്സിൽ യൗവനം സൂക്ഷിക്കുകയാണ് ആദ്യത്തെ വഴിയെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. യേശുദാസ് അദ്ദേഹത്തിനു ജ്യേഷ്ഠ സഹോദര തുല്യനായിരുന്നു. യേശുദാസ് പാടിയ താമസമെന്തേയും, 1000 പാദസരങ്ങൾ കിലുങ്ങിയും, ഹിമവാഹിനിയുമൊക്കെ പാടാൻ പറ്റാത്ത സംഗീതം ജയചന്ദ്രൻ പങ്കുവച്ചിട്ടുണ്ട്. ഒരു പാട്ട് കേൾക്കുന്ന മാത്രയിൽ അത് ജയചന്ദ്രൻ പാടുന്നുവെന്ന് ശ്രോതാവിന് തിരിച്ചറിയാൻ പറ്റുന്നിടത്താണ് ജയൻ്റെ മികവെന്ന് യേശുദാസ് പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് ജയചന്ദ്രൻ്റെ പാട്ടുകളുടെ സ്വരമുദ്ര. ഏതു ഭാഷയിലും ഏതു പാട്ടിലും ഏതു ഭാവത്തിലും അദ്ദേഹം തൻ്റെ പേര് എഴുതി. കാലത്തിനും മറക്കാനാവാത്ത ആ പേര്. അതുകൊണ്ട് തന്നെ ഓരോ പാട്ട് കേൾക്കുമ്പോഴും ജയചന്ദ്രനെ നാം ഓർക്കുന്നു, അന്നും ഇന്നും എന്നുമെന്നും. മലയാളം ഉള്ളിടത്തോളം മരിക്കാത്ത ഭാവഗായകന് ഈ ചാനലിൻ്റെ ഹൃദയാഞ്ജലി.